ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇവിടെ അധ്യായം 14 അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ചെറിയൊരു അധ്യായമാണ്, അതിലധികം ശ്ലോകങ്ങളില്ല. അപ്പോൾ നമുക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ അധ്യായം 13 അധ്യായത്തില് എന്താ ഭഗവാൻ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്നും മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയണം. അതായത് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനം എന്ന് പറഞ്ഞാൽ എന്തിന്റെ ബന്ധനാണ്? ത്രിഗുണങ്ങളുടെ ബന്ധനമാണ് അല്ലെ. ഭൗതിക പ്രകൃതിയുടെ ബന്ധനം എന്ന് പറഞ്ഞാല്, പ്രകൃതിയുടെ ബന്ധനം എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ വരുന്നുണ്ട്? സത്ത്, രജോ, തമോ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളും വരുന്നതാണ്. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉതകുന്ന പ്രക്രിയ അറിയുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഇന്ന് അധ്യായം 14 ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളിൽ നിന്ന് മറികടക്കേണ്ടത് എന്നതും നമുക്ക് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതാണ് നമുക്ക് നോക്കാനുള്ളത്. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 27 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങളില് ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനത്തെയും കുറിച്ച് പറയുന്നു. 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളില് ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം കൊടുത്തിരിക്കുന്നത്. ത്രിഗുണങ്ങൾ കൊണ്ട് ശുദ്ധാത്മാവിനെ ബന്ധിച്ചിരിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 10 മുതൽ 13 വരെയുള്ള ശ്ലോകത്തിലെ ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നതിനെ കുറിച്ചും 14 മുതൽ 18 വരെയുള്ള ശ്ലോകത്തിലെ ഗുണങ്ങൾക്കുള്ളിന്റെ പ്രവർത്തനവും മരണവും, നമ്മളെ ഈ ഗുണങ്ങൾ ഏത് ഗുണത്തിലിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികളെ കുറിച്ചും മരണത്തെ കുറിച്ചും പറയുന്നു. 19 മുതൽ 27 വരെയുള്ള ശ്ലോകത്തിലെ ഗുണങ്ങൾക്ക് അതീതമാകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 1-ാമത്തെ ഭാഗം ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും 1 മുതൽ 4 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറയാണ്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്കെല്ലാം പരിപൂർണത നേടാൻ സാധിച്ചിട്ടുള്ളത്. ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് എങ്ങനെയാണ്? ഏതോ ഒന്ന് എന്തിനെ കുറിച്ചും അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്. ആ പരിപൂർണത നേടാൻ സാധിച്ചിട്ടുള്ള ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ആ ഉത്കൃഷ്ടമായ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞു തരാം എന്ന് പറയണം. അപ്പോ എന്തോ അറിഞ്ഞത് കൊണ്ടാണ്, എന്തിനെ കുറിച്ചും അറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്. ആ സർവോത്കൃഷ്ടമായിട്ടുള്ള പരമജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം സ്പഷ്ടമാകും. അപ്പോൾ തത്വജ്ഞാനപരമായിട്ടുള്ള ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം സ്പഷ്ടമാകും. പ്രകൃതിയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആത്മാവിനെ അവ കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതേത് വിധത്തിലാണെന്നും ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നു. അപ്പൊ ഈ അധ്യായത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ത്രിഗുണങ്ങൾ ഏതെല്ലാമാണെന്നും അത് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്നും ആത്മാവിന് അത് എങ്ങനെയാണ് കുടുക്കിൽപ്പെടുത്തുന്നതെന്നും മോചിപ്പിക്കുന്നത് എങ്ങനെയെന്നും ഉള്ളത്
ഏതേത് വിധത്തിലാണ് നമുക്ക് മോചിപ്പിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഈ അധ്യായത്തില് ഭഗവാൻ പറയുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേപി നോപജായന്തെ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ഒരു ജ്ഞാനം, ഇപ്പൊ ഈ പറഞ്ഞ ജ്ഞാനത്തെ കുറിച്ച് ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ തന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോ ഭഗവാന്റേത് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിഞ്ഞാല് എന്താ ഗുണമുള്ളത്? സൃഷ്ടികാലത്ത് ജന്മമെടുക്കേണ്ടതായിട്ടും വരില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടതായിട്ട് വരില്ല. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തില് വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരില്ല. കാരണം സൃഷ്ടിയും പ്രളയവും സംഭവിക്കുന്ന എവിടെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ്. അപ്പൊ അവിടെ അത് ഉണ്ടാവില്ല എന്നുള്ളത് ഭഗവാൻ പറയാണ്. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്നും മോചിതനാകും. എന്നാൽ വ്യക്തിഗത ആത്മാവെന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടമാവുന്നില്ല. അപ്പോൾ ആത്മജ്ഞാനം, ആത്മീയമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ എന്താണ്? ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനാൽ ഗുണങ്ങളാൽ ഭഗവാനുമായിട്ട് തുല്യനാകും. പക്ഷേ പിന്നെ അയാൾ എന്തുകൂടി സംഭവിക്കും? ജനന മരണത്തിൽ നിന്ന് മോചിതനാകാനും സാധിക്കും. എന്നാൽ വ്യക്തിഗത ആത്മാവെന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടമാവുന്നില്ല. അപ്പൊ അവിടെ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ജീവാത്മാവിന് വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല. ജീവാത്മാവിന് ആ വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല. ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഗുണങ്ങൾ ഉണ്ടാകും, ജനന മരണ ചക്രത്തിൽ നിന്നും മോചിതനാകും. അല്ലാതെ ഒരിക്കലും എന്തില്ല? ആ ജീവാത്മാവിന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല. മമായോ നിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം തഥാമ്യഹം സംഭവ സർവഭൂതാനം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോൾ പറയുന്നത് ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് എന്ത്? ജനനത്തിന് കാരണമാകുന്നത്. ഇവിടെ ജനനത്തിന് കാരണമാകുന്നത് ബ്രഹ്മം എന്ന് പറയുന്ന ആ സമഗ്ര ഭൗതിക സത്തയാണ്. അത് ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും എന്തുകൊണ്ടാണ്? ജന്മം കൊടുക്കാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് പറയുന്നത് അരിക്കൂമ്പാരത്തില് തേള് മുട്ടയിടാറുണ്ട്. ചിലപ്പോ നമ്മൾ എന്താ കരുതാ? അരിയിൽ നിന്നാണ് ആ തേളിന്റെ കുഞ്ഞുങ്ങൾ പറന്നു വന്നത് നമ്മൾ മനസ്സിലാക്കും. പക്ഷെ എന്താണ്? പേൾത്തേള് അരിയിൽ മുട്ടയിട്ടിട്ടാണ് ആ കുഞ്ഞുങ്ങൾ അരിയിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെയാണ് ജീവജാലങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണം. അതൊരിക്കലും ഭൗതിക പ്രകൃതിയല്ല. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി എന്ന മട്ടില് പുറത്തു വരുന്നുവെങ്കിലും അതിനെല്ലാം ബീജം പ്രദാനം ചെയ്തത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിനും ബീജം പ്രദാനം ചെയ്യുന്നത്. പക്ഷെ നമുക്ക് പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നതായിട്ടാണ് ഒക്കെ തോന്നുന്നത്. പക്ഷെ ഇതിനെല്ലാം ബീജം പ്രദാനം ചെയ്തത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. സർവയോനേഷു കൗന്ദേയ മൂർധയ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോർ അഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പോൾ ഇവിടെ നാനാവിധേനയുള്ള നാനാരൂപത്തിലുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്? ഭഗവാനാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ആര് തന്നെയാണ്? പിതാവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഭഗവാനാണ്. എല്ലാവരുടെയും പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തില് കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് ഭിന്ന രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ പൂരിതമാണ് ഭൗതിക ലോകം. ഭൗതിക ലോകം എന്ന് പറയുന്നത് പൂർവജന്മത്തിലെ കർമ്മത്തിനനുസൃതമായിട്ട് പല പല രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവാത്മാക്കളാൽ നിറഞ്ഞിരിക്കുന്നതാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിനെ കുറിച്ചുള്ള വിവരണമാണ് ഇവിടെ പറയുന്നത്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവഃ നിബദ്ധന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോ അർജുനനോട് പറയാണ്,
3 ഗുണങ്ങൾ അടങ്ങിയതാണ്. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് അതിൽ എന്താണ്? 3 ഗുണങ്ങളുണ്ട്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് സത്വ രജോ തമോ ഗുണങ്ങളാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ശാശ്വതമായിട്ടുള്ള ജീവാത്മാവിന് ഈ പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടുകൂടി അതെന്ത് സംഭവിക്കും? ഈ 3 ഗുണങ്ങളാൽ ബന്ധനാകാണ് ചെയ്യുന്നത്. ഈ ഗുണങ്ങളാൽ അത് ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. എങ്ങനെ? ഈ ജീവാത്മാവിന് പ്രകൃതിയിലെ സംയോഗം ഉണ്ടാകുമ്പോൾ ഈ 3 ഗുണങ്ങളാൽ ജീവാത്മാവ് ബന്ധിതനാകുന്നു. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാഗമനാമയം സുഖസംഖ്യേന ബദ്ധാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോൾ ഇവിടെ പറയുന്നത്, അപ്പൊ ഫസ്റ്റത്തെ പറയുന്നത് സത്വഗുണത്തെ കുറിച്ചാണ്. അപ്പൊ മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധമാണെന്ത്? സത്വഗുണം. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് സത്വഗുണം. ഈ ഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലോ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതില് സത്വഗുണത്തില്. ഒരു ഗുണാവസ്ഥയിലായിരിക്കുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കുമെന്നുള്ള അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. അങ്ങനെ അയാൾ ബദ്ധനാകുന്നു. ഇതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ശാസ്ത്രകാരന്മാരും തത്വചിന്തകന്മാരും. അപ്പൊ സത്വഗുണാവസ്ഥയിൽ ഇരിക്കുമ്പോ എന്താണ്? ഞാൻ മറ്റുള്ളവരെക്കാൾ ഉന്നതനാണ്, മറ്റുള്ളവരെക്കാൾ അറിവുള്ളവനാണ്, ജ്ഞാനത്തിൽ മുന്നേറിയവനാണെന്നുള്ളൊരു ചിന്ത ആരിലുണ്ടാവും? അവര് മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ശ്രേഷ്ഠനാണ്, ഉത്കൃഷ്ടനാണെന്ന് ഞാനെന്നുള്ളൊരു അഹങ്കാരം ആർക്കുണ്ടാവും? ഈ സത്വഗുണാവസ്ഥയിലുള്ള വ്യക്തിയിലുണ്ടാകും. അങ്ങനെ അയാള് അതില് ബദ്ധനാകാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഉദാഹരണം പറഞ്ഞത് ആരെയാണ്? ശാസ്ത്രകാരന്മാരെ തത്വചിന്തകന്മാരൊക്കെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. രാജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭത്താതി കൗന്ദേയ കർമ്മസംഖ്യേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുള്ളവാകുന്നത് എത്രേ? രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിരിക്കുന്നു. അപ്പൊ രണ്ടാമത്തത് രജോ ഗുണം. എങ്ങനെയാണ്? അളവറ്റ തൃഷ്ണ, ആഗ്രഹത്തിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? ഈ രജോ ഗുണം ഉണ്ടാകുന്നത്. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് അതെന്ത് ചെയ്യുന്നത്? കുടിക്കുന്നത്. അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നമ്മള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലാണ് എന്ത് കൊടുക്കുന്നത്? ഇവിടെ രജോ ഗുണത്തിന് കൊടുക്കുന്നത്. സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തിയാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും ആകർഷണമുണ്ട്. ഇതിനെ രജോ ഗുണം എന്ന് പറയാം. അപ്പൊ രജോ ഗുണത്തിന്റെ പ്രത്യേക രീതി പറയുന്നത് എന്താണ്? സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആകർഷണം, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ഒരു ആകർഷണം എന്താണ്? രജോ ഗുണത്തിന്റെ ലക്ഷണമാണെന്ന് പറയാനായിട്ട് രജോ ഗുണത്തിലുള്ളവരിലാണിത് കാണുന്നുണ്ടാവുക. തമസ്ത്വാജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബദ്ധാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാപിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ പിന്നത്തത് എന്താണ്? തമോ ഗുണം. തമോ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവ്വശരീരികളെ മോഹിപ്പിക്കുന്നതാണ് എന്ത്? തമോ ഗുണം എന്ന് പറയുന്നത് അജ്ഞാനജന്യമാണ്, അജ്ഞാനം നിറഞ്ഞതാണ് തമോ ഗുണം. അതിന്റെ ഫലമായിട്ട് എന്താണ്? നമുക്ക് പ്രമാദം, അലസത, നിദ്ര ഇതൊക്കെ ബദ്ധ ജീവാത്മാവിനെ കുടിക്കുന്നത്. നമുക്ക് അലസത, നമുക്കൊന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ലാവ, നമ്മള് അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന പോലത്തെ ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണം. അങ്ങനെ ബദ്ധാത്മാവിന് അലസതയും നിദ്രയും അല്ലെങ്കിൽ പ്രമാദം കൊണ്ട് നമ്മളെ അവിടെ കുടുക്കിയിട്ടാണ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം, തന്റെ മുത്തച്ഛൻ മരിച്ചു, അതുകൊണ്ട് താനും മരിക്കുമെന്ന് ഏവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യൻ നശ്വരനാണ്, അവന് പിറക്കുന്ന മക്കളും മരിച്ചു പോകും, മരണം സുനിശ്ചിതമാണ്. എന്നിട്ടും ആളുകൾ ഉന്മത്തരായവരെ പോലെ പണം വാരിക്കൂട്ടുന്നു, രാവും പകലും കഠിനാധ്വാനം ചെയ്യുന്നു, ശാശ്വതനായ ആത്മാവിനെ ചിന്തിക്കുന്നതേയില്ല. ഉന്മാദം തന്നെയാണിത്. ഇങ്ങനെ ഉന്മാദം ബാധിച്ചവർ ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കില്ല. അപ്പോൾ പറയുന്നത് നമ്മളെ മുത്തശ്ശൻ മരിച്ചു, അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളത് നമുക്കും മരണം സംഭവിക്കും. പക്ഷേ നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല? അതിനെക്കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന? ഉന്മത്തന്മാരായ പോലെ നമ്മൾ പണം വാരിക്കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, രാവും പകലും കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ശാശ്വതമായ ആത്മാവിനെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല.
അപ്പൊ ഈ ഉന്മാദം ബാധിച്ചവര് ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാനായിട്ട് ഒട്ടും അവർക്ക് എന്തുണ്ടാവില്ല, താല്പര്യം അവര് കാണിക്കണമെന്നില്ല. സത്വം സുഖേ സംചയതി രജാ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സംചയുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ബന്ധിക്കുന്നു. അപ്പൊ സത്വഗുണം നമ്മൾ എങ്ങനെ ബന്ധിക്കും? സുഖം കൊണ്ട് ബന്ധിക്കും. രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കും. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്. ഇനി 10 മുതൽ 13 വരെയുള്ള ശ്ലോകം വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയാം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും, ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ. അതിങ്ങനെ ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിന്നുകൊണ്ടേയിരിക്കും. അപ്പൊ 3 ഗുണങ്ങളും തമ്മിൽ എന്ത് ചെയ്യാണ്? മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ സത്വഗുണം രജസിനെ തമസിനെ തോൽപ്പിക്കാം, ചിലപ്പോൾ രജോ ഗുണം തമസിനെ സത്വത്തിനെ തോൽപ്പിക്കാം, തമോ ഗുണം സത്വത്തിനെ രജസിനെ തോൽപ്പിക്കാം. ഇങ്ങനെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറാൻ സാധിക്കും. ഇങ്ങനെ ഈ ഗുണങ്ങൾ തമ്മിലുള്ള ഈ വിധത്തില് ഗുണങ്ങൾ തമ്മിലുള്ള ആധിപത്യത്തിനുള്ള അവസരം നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ചിലപ്പോ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം പ്രവർത്തനമൊക്കെ വരുന്നത്. പക്ഷെ അപ്പൊ ഈ 3 ഗുണങ്ങളും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മറ്റുള്ള 2 ഗുണങ്ങളെ പിന്നിലാക്കി മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എപ്പോഴും ഈ ഗുണങ്ങൾ. ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വസുദേവാവസ്ഥയെ വിശുദ്ധ സത്യത്തിലെത്താം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് എന്ത് സാധിക്കും? സത്വഗുണത്തിൽ അനുഗ്രഹീതരാകാൻ സാധിക്കും. മാത്രമല്ല അതിനേക്കാളും അതിക്രമിച്ചൊരവസ്ഥ, അതാണ് വിശുദ്ധ സത്വം. വിശുദ്ധ സത്വം അതല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയുക, അതിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. വിശുദ്ധ സത്വത്തിൽ അല്ലെങ്കിൽ വസുദേവ അവസ്ഥയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമുത്തിത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്താൽ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനം കൊണ്ട് പ്രകാശിക്കുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം നമുക്ക് അവിടെ അനുഭവപ്പെടാനായിട്ട് സാധിക്കും, കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങള് ജ്ഞാനം കൊണ്ട് പ്രകാശിക്കുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം നമുക്ക് അനുഭവപ്പെടും. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്മൃഹ രജസ്യ താനി ജായന്തേ വിവൃദ്ധേ പരദർശഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് ആസക്തി കൂടുതലായിരിക്കും. നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. പിന്നെ ഫലോദിഷ്ടമായ കർമ്മം ചെയ്യാനായിട്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാനുള്ള വാസന കൂടുതലായിരിക്കും. കഠിന പ്രയത്നം ചെയ്യാനായിട്ടുള്ള വാസനയും ഉണ്ടാവും. പിന്നെ അടക്കാനാവാത്ത ആഗ്രഹം, അതേപോലെ തന്നെ മോഹാവേശം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? തമോ ഗുണത്തിലുള്ളതിന്റെ രജോ ഗുണത്തിൽ ഉള്ളവരുടെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്ത് ഒരിക്കലും സംതൃപ്തനാവില്ല, അത് ഉയർത്താനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്. അപ്പൊ രജോ ഗുണത്തിലുള്ള വ്യക്തിയുടെ ഒരു പ്രധാന ലക്ഷണമാണ് എന്ത്? സംതൃപ്തി ഉണ്ടാവില്ല. എത്ര കിട്ടിയാലും അവർക്ക് എന്തുണ്ടാവില്ല? അതിന് സംതൃപ്തി ഉണ്ടാവില്ല. പിന്നെ അത് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അപ്രകാശോ പ്രവർത്തിച്ച പ്രമാദോ മോഹ ഏവച താമസേ താനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണമാണ് നമ്മൾ വർദ്ധിക്കുന്നതെങ്കിലോ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, അതായത് കർമ്മം ചെയ്യാൻ നമുക്ക് തോന്നുന്നില്ല, പ്രമാദം, വ്യാമോഹം, ഇതൊക്കെ നമുക്ക് എവിടെ ഉണ്ടാവും? ഈ തമോ ഗുണം വളരുമ്പോ ഉണ്ടാകും. അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാതെ നമുക്ക് ഒരുത്തിലോട്ട് ചടഞ്ഞു കൂടിയിരിക്കാനായിരിക്കും നമുക്ക് തോന്നുന്നുണ്ടാകുന്നത്. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്. അടുത്തത് 14 മുതൽ 18 വരെയുള്ള ശ്ലോകത്തിലെ ഒരു നിർദ്ദിഷ്ട ഗുണത്തിൽ മരിക്കുന്നവരുടെ വിധി എന്താണെന്നും ആ ഗുണത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം എന്താണെന്നുമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. യഥാ സത്വേ പ്രവൃദ്ധേ തു പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാൻ
ലോകാൻ അമലാൻ പ്രതിപത്യത്തെ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സാത്വികരായിട്ടാണ് മരിക്കുന്നതെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? ഉന്നതമായിട്ടുള്ള ഋഷിവര്യന്മാരുടെ ഉന്നത ലോകങ്ങളിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കും. അമലാൻ എന്ന പദം ഇവിടെ പ്രസക്തമാണ്. രജസ് തമോ ഗുണങ്ങൾ തീണ്ടാത്തതിന് എന്നർത്ഥം. അപ്പൊ അതിനർത്ഥം എന്താണ്? രജസ് അതുപോലെ തന്നെ തമസ്, രജസ് തമസ് ഗുണങ്ങൾ തീണ്ടാത്തത് എന്നാണ് അമലാൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. നമ്മൾ ഭാഗവതം പറയും അമല പുരാണമാണെന്ന പറയാ. ഭൗതിക ലോകത്തിൽ മാലിന്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്വം എന്താണ്? സത്വഗുണമാണ്. അപ്പോ അമല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്? രജോ തമോ ഗുണങ്ങള് തീണ്ടാത്തത് എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനത്തെ നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കും? നമ്മുടെ ഭാഗവതം അത് അമലപുരാണം എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിൽ എന്തുണ്ട്? മാലിന്യങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും പരിശുദ്ധമായ സത്ത ഏതാണ്? ഈ 3 ഗുണങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് സത്വഗുണം തന്നെയാണ്. രജസി പ്രളയം ഗത്വ കർമ്മ സംഖ്യഷു ജായത്തെ തഥാ പ്രിലീന തമസി മൂഢോ യോനീഷു ജായത്തെ. ഇവിടെ പറഞ്ഞ രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ രജോ ഗുണത്തോടെ നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ വന്ന് ജന്മമെടുക്കും. അതായത് ഈ ഭൂമിയിൽ വന്ന് ജനിക്കും. നേരെ മറിച്ച് തമോ ഗുണത്തോടെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമ്മൾ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കേണ്ടി വരുന്നത്. തമോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ മൃഗങ്ങളായിട്ട് പിറക്കേണ്ടി വരും. രജോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മമെടുക്കേണ്ടതായിട്ട് വരും. ഒരിക്കൽ മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് പിന്നീട് ഒരിക്കലും താഴ്ന്ന പടിയിലേക്ക് ഇറങ്ങിയില്ലെന്ന് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യർ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുകയാണ് ഈ ശ്ലോകം ചൂണ്ടിക്കാണുന്നത്. ഇങ്ങനെ അധപതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ അയാൾക്ക് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരണം. അപ്പോൾ പറഞ്ഞത് ഒരു മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധാരണ എന്താണ്? പിന്നീട് നമ്മൾക്ക് താഴ്ന്ന യോനിയിലേക്ക് പോകേണ്ടി വരില്ല എന്നാണ് നമ്മൾ ധാരണ. തെറ്റിദ്ധാരണയാണത്. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ ഒരു മനുഷ്യൻ മരിച്ച ശേഷം എന്താണ്? മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്കാണ് തരം താഴ്ത്തപ്പെടുക. തമോ ഗുണത്തിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ ഇങ്ങനെ അധപതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ വീണ്ടും അയാൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഈ പറഞ്ഞ പോലെ മനുഷ്യ ജീവിതത്തിലേക്ക് വരേണ്ടതായിട്ട് വരും. നമ്മൾ ഓരോരോ ഇത് അനുസരിച്ച് ചെയ്യുന്നതനുസരിച്ച് പ്രവൃത്തിയുടെ ഫലം അനുസരിച്ച് നമ്മൾ വീണ്ടും നമ്മൾ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഉയർന്നു വരേണ്ടതായിട്ട് വരും. കർമ്മണ സുകൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലാണ് പറയപ്പെടുന്നു. സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്നവരുടെ ഫലമാണെങ്കിലോ അത് ദുഃഖമാണ്. തമോ ഗുണത്തിലുള്ളവരുടെ ഫലം പ്രവർത്തനം എങ്ങനെയാണ്? മൗഢ്യവും അജ്ഞാനവുമാണ്. തമോ ഗുണത്തിൽ ചെയ്യുന്നവരുടെ ഫലം എങ്ങനെയാണ്? അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കും ഒരു പ്രയോജനം ഉണ്ടാവണമെന്നില്ല, മറ്റുള്ളവർക്കും അതൊരു ഗുണം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? മൗഢ്യമായിരിക്കും. അതുപോലെ തന്നെ അജ്ഞാനം നിറഞ്ഞതായിരിക്കും തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തന ഫലം. പ്രജകളേവരും ജന്മങ്ങളിൽ മൃഗങ്ങളാകാൻ സഹായിക്കുന്ന സാമൂഹ്യ സംസ്കാരം തീർച്ചയായും മനുഷ്യരുടെയല്ല. ഇന്നത്തെ മാനവ സംസ്കാരം രജസ് തമോ ഗുണങ്ങളിൽ ഏറ്റവും വഴിപിഴയ്ക്കപ്പെട്ടതാണ്. ആപത്കരമാണ് ഈ കാലം. മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി സുലളിതമായ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. അപ്പോൾ പ്രജകളെല്ലാവരെയും മൃഗങ്ങളാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സാമൂഹ്യ സംസ്കാരം തീർച്ചയായിട്ടും എന്തല്ല? അത് മനുഷ്യരുടെ അല്ല, നല്ല സംസ്കാരമല്ല. ഉള്ള എല്ലാ ജനങ്ങളെയും മൃഗങ്ങളാക്കി മാറ്റാനുള്ള ഒരു സംസ്കാരം, അത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. അത് നമ്മൾ എവിടെയാണ് പറയുന്നത്? അത്തരത്തിലുള്ള മാനവ സംസ്കാരം രജോ തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴിപിഴക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്ത്? അത്തരത്തിലുള്ള സംസ്കാരങ്ങളെല്ലാം തന്നെ മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി വളരെ ലളിതമായിട്ടുള്ള ആ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാനായിട്ട് എന്ത് ചെയ്യണം? എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കണം. സത്വ സംജായ ദേശാജ്ഞാനം രാജസോലോപ ഏവച്ച പ്രമാദമോഹ തമസോ ഭവതോ ജ്ഞാനമേവച്ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജോ ഗുണത്തിൽ നിന്ന് ലോഭം എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും തമോ ഗുണത്തിൽ നിന്ന് പ്രമാദം, അതുപോലെ തന്നെ മോഹം, മൗഢ്യം,
ഇതും എന്നിവയും ഉണ്ടാകുന്നു. അപ്പോ സത്വഗുണത്തിൽ നിന്നാണ് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാകുന്നത്. രജോ ഗുണത്തിൽ നിന്ന് ലോഭം ഉണ്ടാകുന്നു. തമോ ഗുണത്തിൽ നിന്ന് എന്താണ് പ്രമാദവും മോഹം മൗഢ്യം ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് പറഞ്ഞാൽ പോലും സമൂഹത്തിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലായാൽ ലോകത്തിൽ ഒട്ടേറെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മറിച്ച് രജസ്തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാവുക സാധ്യമല്ല. അപ്പോൾ ജനങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും എന്താണ് സമൃദ്ധിയും സന്തോഷിച്ചും വർദ്ധിച്ചു വരുന്നു വന്നാൽ പോലും സമൂഹത്തിലെ ഒരു ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിൽ ആയാൽ ലോകത്തിൽ ഒട്ടേറെ ഐശ്വര്യവും സമാധാനവും ഉണ്ടെന്ന് ഉണ്ടാകാനാണ് സാധ്യത. മറിച്ച് രജോ തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നെങ്കിലോ അവർക്ക് എന്തുണ്ടാവില്ല, ഐശ്വര്യം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. അപ്പൊ സത്വഗുണത്തിലാണെങ്കിലോ അവർക്ക് സമാധാനം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. മറ്റു രണ്ട് ഗുണങ്ങളിലേക്ക് പോയ അവർക്ക് അതിനുള്ള സാധ്യതയില്ല. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിൽ അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് എന്ത് സംഭവിക്കും? ഉത്കൃഷ്ടമായ ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. രാജസ സ്വഭാവത്തിലുള്ളവർക്കാണെങ്കിലോ ഭൂലോകങ്ങളിൽ വന്നിട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. തമോ ഗുണത്തിലുള്ളവർക്കാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും. അപ്പൊ സാത്വിക സ്വഭാവികൾ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് മുകളിലുള്ള ലോകങ്ങളിലേക്ക് പോകും. രാജസിക സ്വഭാവത്തിലുള്ളവർ ഭൂമിയിൽ വന്നിട്ട് ജീവിക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കുകയും ചെയ്യും. അടുത്തത് ഗുണങ്ങൾക്ക് അതീതനാവണം. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മത്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിക്കും ഈ ഗുണങ്ങളല്ലാതെ വേറെ ഒരു കർത്താവില്ലെന്ന് ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ അറിയുകയും ചെയ്യുന്നവൻ എൻ്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പോൾ ഒരു കർമ്മത്തിനും എന്തില്ല, ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ല. അപ്പൊ ആകെ ശരിക്കും എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് ആര് തന്നെയാണ്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ തന്നെയാണ്, അതല്ലാതെ വേറെ ആരും ഇല്ല. അത് മനസ്സിലാക്കി ഈ ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ അറിയുകയും ചെയ്യുന്നവൻ എൻ്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ അറിയുകയും ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ അറിയുകയും പിന്നെ ഗുണാതീതനായിട്ടുള്ള ഭഗവാനെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ. അങ്ങനെയുള്ള അദ്ദേഹം അർജുനന് ഈ ജ്ഞാനം നൽകി. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്ന് വേണം ത്രിഗുണങ്ങൾക്ക് അധിഷ്ഠിതമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ശാസ്ത്രം പഠിക്കാൻ, അല്ലെങ്കിൽ ജീവിതം വഴിപിഴച്ചു പോകും. അപ്പൊ കൃഷ്ണനാണ് അർജുനന് ഈ ജ്ഞാനം നൽകിയത്. അതേപോലെ തന്നെ കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ച പ്രതിനിധികളിൽ നിന്നായിരിക്കണം എന്ത് വേണ്ടത്? ത്രിഗുണങ്ങളുടെ കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്നായിരിക്കണം നമ്മളിത് കേൾക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മുടെ ജീവിതം വഴിപിഴച്ചു പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അർജുനന് ഭഗവാൻ ഈ ജ്ഞാനം നൽകി. അതേപോലെ തന്നെ കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഇത്തരത്തിലുള്ള ജ്ഞാനം നേടാനായിട്ട്, ത്രിഗുണങ്ങൾക്ക് അധിഷ്ഠിതമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ശാസ്ത്രം പഠിക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മൾ അതെന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതം വഴിപിഴച്ചു പോകും. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശങ്ങളിലൂടെ ഒരാൾക്ക് ഒരു ആധ്യാത്മിക നിലയെക്കുറിച്ചും ഭൗതികത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെക്കുറിച്ചും അറിവ് നേടാം. അപ്പോ വിശ്വാസനായ ഒരു ഗുരുവിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഉപദേശത്തിലൂടെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക നിലയെക്കുറിച്ച്, നമ്മുടെ ഭൗതിക ശരീരത്തെക്കുറിച്ച്, ഇന്ദ്രിയങ്ങളെ കുറിച്ചെല്ലാം അറിവ് നേടാനായിട്ട് സാധിക്കും. താൻ എങ്ങനെ ബന്ധനത്തിൽ പെട്ടു എന്നും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എത്രത്തോളം തന്നെ ആകർഷനാക്കി എന്നുള്ളതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ബന്ധനത്തിൽ പെട്ടത്, അതിൽ നിന്ന് എത്രത്തോളം നമ്മൾ അതിൽ ആകർഷനാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്ത് വേണം? ഒരു ഗുരുവിന്റെ ഉപദേശം നമ്മൾ സ്വീകരിക്കുക. ഗുണാനേത ശ്ലോകം 20. ഗുണാനേതാന തീത്യത്രീൻ ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവാത്മാവ് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന്
മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത് ആസ്വദിക്കാം. അപ്പൊ നമുക്ക് ഈ ശരീര സംബന്ധികളായിട്ടുള്ളതാണ് എന്ത്, ഈ 3 ഗുണങ്ങള്, സത്വരജോ തമോ ഗുണങ്ങൾ. ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് എന്ത് സാധിക്കും, ഈ ജന്മ മൃത്യു ജരാവ്യാധികളിൽ നിന്ന് മുക്തനാകാനും ഈ ജീവിതത്തിൽ തന്നെ എന്ത് സാധിക്കും, അമൃത് ആസ്വദിക്കാനായിട്ടും ആ ജീവാത്മാവിന് സാധിക്കും. 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. ത്രിഗുണങ്ങളുടെ സ്വാധീന വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യൻ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ ഏർപ്പെടുന്നത്. ത്രിഗുണങ്ങളുടെ ആ സ്വാധീനത വലയം അത് ഭേദിച്ചു കളഞ്ഞാൽ മാത്രമാണ് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ സേവിക്കാനായിട്ട് തൽപരനാകുന്നത്. കൈർലീം ഗ്രൈസ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈതാം സ്ത്രീൻ ഗുണാനാതി വർത്തതേ. അർജുനൻ ചോദിച്ചു. അപ്പൊ അർജുനൻ ഇത്രയും കേട്ടിട്ട് അർജുനൻ എന്താ ചോദിക്കുന്നത്, പ്രഭോ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നത്. അപ്പൊ 3 കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയായിരിക്കും, അവരുടെ പെരുമാറ്റം എങ്ങനെയാണ് അയാൾക്ക് ആ ത്രിഗുണങ്ങളെ മറികടിക്കാനായിട്ട് സാധിച്ചത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്, ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ നത്വേഷ്ടി സംപ്രവൃത്താനി നാനിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവം യോവതിഷ്ഠന്തി നേംഗതഃ സമദുഃഖാസുഖാസ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയോ പ്രിയാധീര തുല്യ നിന്ദാത്മസംസ്തുതിഭിഃ മാനാപമാനയോ തുല്യോ മിത്രാരിപക്ഷയോ സർവാരംഭപരിത്യാഗി ഗുണാതീതാസ ഉച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ല. അപ്പൊ പ്രകാശം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ആസക്തി അല്ലെങ്കിൽ വ്യാമോഹം ഇതിന്റെ സാന്നിധ്യത്തിൽ ഒരാൾക്ക് വെറുപ്പുണ്ടാകുന്നില്ല. മാത്രമല്ല അതിന്റെ അസാന്നിധ്യത്തിൽ അത് വേണമെന്നില്ല. അപ്പൊ പ്രകാശവും അതുപോലെ തന്നെ പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ആസക്തിയുടെ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് നമുക്കൊന്നിനോടും വെറുപ്പ് തോന്നുന്നില്ല. അതിന്റെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം നമുക്ക് തോന്നുന്നുണ്ടാവില്ല. പിന്നെന്താണ്, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന ഭൗതിക പ്രതികരണങ്ങൾക്ക് കാരണം എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് പ്രക്ഷുബ്ധനാവാനിരിക്കുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ എന്തില്ല കൂടുതൽ ചിന്തിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെന്താണ്, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാറ്റിനും കാരണം എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ ഇരിക്കുക, ഉദാസീനനായിട്ടിരിക്കുക. അതേപോലെ തന്നെ അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാം. സുഖത്തിനെ ദുഃഖത്തിനെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. അയാളുടെ ദൃഷ്ടിയിൽ, ആരുടെ ദൃഷ്ടിയിലാണോ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെ വ്യത്യാസമില്ലാത്തത്, ആർക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നും ഇല്ലാത്തത്, അങ്ങനെയുള്ള വ്യക്തിയാണ് എന്ത്, നമ്മൾ ഈ പറയാം ഈ ത്രിഗുണങ്ങളെ അങ്ങനെയുള്ള വ്യക്തിയാണ് എന്ത്. ഫസ്റ്റ് അർജുനൻ ചോദിച്ച ചോദ്യം, വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇതെല്ലാം ആ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. ഇനി ആ വ്യക്തിയെ നമുക്ക് എങ്ങനെയാണ്, വ്യക്തിയുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും അത് പറയുന്നുണ്ട്. ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും, ധീരനായിരിക്കും, നിന്ദകളിലും സ്തുതികളിലും മാനോപമാനത്തിലും അപമാനത്തിലും സമചിത്തനായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ശത്രുതാഭേദമില്ലാത്തവനും നിരുദ്യമനുമായിട്ടുള്ള വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയും. പിന്നെ ശത്രുക്കളും മിത്രങ്ങളും തമ്മില് ഒരു വ്യത്യാസം അയാൾക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്, ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ 2 കാര്യങ്ങളൊന്നും പറഞ്ഞു. ഒന്ന് ഗുണത്തിന് അതീതനായിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളും കണ്ടു. പിന്നെ ഫസ്റ്റത്തില് ഗുണങ്ങളുടെ എന്താ പറഞ്ഞത്, ഒന്ന് ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളും കണ്ടു, അദ്ദേഹത്തിന്റെ പെരുമാറ്റവും കണ്ടു. അപ്പൊ 2 ചോദ്യത്തിന്റെ ഉത്തരം നമുക്കിവിടെ കിട്ടി. ഇനി അടുത്തത്, മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ലാസ്റ്റത്തെ ചോദ്യം എന്തായിരുന്നു, എങ്ങനെയാണ് ഇതിനെ അതിക്രമിക്കാൻ സാധിക്കുന്നത്. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്തും. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കുന്നത്, ഏതൊരു അവസ്ഥയിലും നമ്മൾ എന്ത് ചെയ്യണം, പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോകുക. അങ്ങനെയാണെങ്കിൽ എന്ത് സാധിക്കും, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മപദത്തിലെത്താനായിട്ട് ആ വ്യക്തിക്ക്
സാധിക്കും. അപ്പൊ ഏതൊരു സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്നാൽ കൃഷ്ണനോട് തുല്യത നേടുക എന്നർത്ഥം. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. സ്വർണ ശകലങ്ങൾ സ്വർണ ഖനിയുടെ അംശങ്ങൾ എന്നതുപോലെ ജീവസത്തകൾ ഭഗവത് അംശങ്ങളാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിപൂർവ്വം ഭഗവാന് സേവനം ചെയ്യുക എന്നാല് കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. അതുകൊണ്ട് അർത്ഥാക്കുന്നത് ഭഗവാനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം ആക്കുന്നത്. ഭഗവത് സേവനം ചെയ്യുന്നതും കൃഷ്ണാവബോധം ഉദിക്കുന്നതും. തന്റെ ഭാവം സച്ചിദാനന്ദാത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും എങ്ങനെയല്ല പറഞ്ഞത്? സ്വർണത്തിന്റെ ശകലങ്ങള് സ്വർണ ഖനിയുടെ അംശങ്ങളാകുന്നത് പോലെ എന്താണ് ജീവാത്മാക്കള് എന്തിന്റെ അംശമാണ്? ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. അപ്പോ എന്താണ് ചെയ്യേണ്ടത്? നമ്മള് കൃഷ്ണാവബോധം ഉദിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവത് സേവനം ചെയ്യുക എന്ന് വെച്ചാൽ കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മള് എന്ത് ചെയ്യണം? ഏതൊരു സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ആ ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശം തന്നെയാണ് എന്നും ഇവിടെ പറഞ്ഞു. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ ശാശ്വതസ്യ ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തികവും സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയാണ് അമൃതമായിട്ടുള്ളത്. അമൃതം എന്ന് വെച്ചാൽ എന്താണ്? മരണമില്ലാത്ത അവസ്ഥ. അതും അക്ഷയമായിട്ടുള്ളത്, ഒരിക്കലും ക്ഷയിക്കാത്തതും ശാശ്വതമായിട്ടുള്ളതും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായിട്ടുള്ള വ്യക്തിശൂന്യ ബ്രഹ്മത്തില് അതിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ വ്യക്തിശൂന്യ ബ്രഹ്മം നമ്മൾ ഈ പറയുന്ന ആ വ്യക്തിശൂന്യ ബ്രഹ്മം അവിടെ എന്തില്ല? ഭഗവാന്റെ രൂപമൊന്നുമില്ല. ആ വെളിച്ചം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണെന്ന് പറയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. 4 കുമാരന്മാർക്ക് ആദ്യം പരമസത്യത്തെ കുറിച്ച് ബ്രഹ്മം എന്ന സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. അവർ ക്രമേണ ഭക്തിഭരിതമായ ഭഗവത് സേവനത്തിലെ തലത്തിലേക്ക് ഉയർന്നു. വ്യക്തിശൂന്യ സങ്കല്പത്തിന്റെ അപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റിയേക്കാം. അപ്പോൾ നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ ഇന്നലെ മിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 4 കുമാരന്മാര് അവരാദ്യം എങ്ങനെയാണ്? ബ്രഹ്മത്തെയാണ് ആരാധിച്ചിരുന്നത്. അവരുടെ സങ്കല്പം ആ പ്രകാശം മാത്രമായിരുന്നു. പിന്നീട് അവർക്ക് എന്താണ്? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് എന്ത് സാധിച്ചത്? ആ സങ്കല്പം അത് മാറിപ്പോയത്. അങ്ങനെ അവര് സേവനത്തിന്റെ തലത്തിലേക്ക് ഉയരാണ് ചെയ്യുന്നത്. ആ വ്യക്തിശൂന്യ സങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് എന്താണ്? വീഴ്ച പറ്റിയേക്കുക. അപ്പൊ നമ്മൾ ആ വ്യക്തിശൂന്യ സങ്കല്പം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? അവിടെ ബോറടിക്കും. നമുക്ക് ആ ഒരു പ്രകാശം മാത്രം നോക്കി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്കിവിടെ സേവനം ചെയ്യാൻ സാധിക്കുന്നില്ലൊന്നും. അപ്പൊ അത് അവർക്ക് എന്ത് സംഭവിക്കും? വീഴ്ചയ്ക്ക് സാധ്യത കൂടുതലാണ്. സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. ഭക്തിയുടെ സേവനത്തോടൊപ്പം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകുന്നു. അപ്പോൾ ഭക്തിയുടെ സേവനത്തിന്റെ ഒപ്പം എന്താണ്? ശാശ്വതമായിട്ടുള്ള ആനന്ദം ഉണ്ടാവും, ജീവിതം ഉണ്ടാകും. ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇവയെല്ലാം സിദ്ധമാകും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിക്ക് എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരവും കിട്ടും, ഭഗവത് സാക്ഷാത്കാരം കിട്ടും. പക്ഷെ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പോകുന്ന ഭക്തന് എന്ത് കിട്ടില്ല? ഭഗവത് സാക്ഷാത്കാരം കിട്ടില്ല. അതാണ് വ്യത്യാസം. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരുന്ന ഭക്തന് എല്ലാം സിദ്ധിക്കുന്നവരാണ്. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ആ ഭക്തന് എല്ലാതും സാധിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് की जय. നിത്തായി ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള് 14ാമത്തെ അധ്യായാണിത്. ഇതില് ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇതില് ഫസ്റ്റ് ഋഷിമാര് പറഞ്ഞത് ഏതൊന്നിനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്ക് പൂർണ്ണത നേടാൻ സാധിച്ചത്. അതിനെ കുറിച്ച് പറഞ്ഞു തരാം അല്ലേ. അപ്പൊ ഋഷിമാർക്ക് എന്തിനെ കുറിച്ച് മനസ്സിലായത് കൊണ്ടാണ് പൂർണ്ണത നേടാൻ സാധിച്ചത്? ഈ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലായത് കൊണ്ടാണ് പൂർണ്ണത നേടാനായിട്ട് സാധിച്ചത്. അപ്പൊ അതില് ഈ ത്രിഗുണങ്ങൾ എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്നുള്ള ഭഗവാന്റെ ചോദ്യത്തിന്, അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം പറയുന്നുണ്ട്. എങ്ങനെയാണ്?
മാംസയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാഗുണാൻ സമതീത്തേത്താൻ ബ്രഹ്മഭൂയായ കൽപ്പതെ. ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ എന്ത് ചെയ്യണം? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പോകാം. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതൊരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് പോകണം. അപ്പൊ എന്തൊക്കെ മുന്നിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ 3 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, എങ്ങനെയാണ് ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുന്നത്? ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്താണ്? എന്നാണ് 3 കാര്യങ്ങളാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ, ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല, ക്ലിയർ ആണ് എല്ലാവർക്കും? ക്ലിയർ ആണ്.